ഹായ് എവരിവൺ, എല്ലാവർക്കും ആദീസ് ടേസ്റ്റ് വേൾഡിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു അടിപൊളി സ്നാക്ക് റെസിപ്പിയാണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. ചിക്കൻ ഉപയോഗിച്ചിട്ട് നമ്മൾ ഒരുപാട് സ്നാക്സ് തയ്യാറാക്കാറുണ്ട്. ഇത് വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന, കുട്ടികൾക്കും വലിയവർക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു സ്നാക്കാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് അറിയാനായി വീഡിയോ കണ്ടാലോ. ഇതിനായിട്ട് ഞാനിവിടെ കുറച്ച് ചിക്കൻ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇത് ഉപ്പും മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും ചേർത്ത് വേവിച്ച ശേഷം കൈകൊണ്ട് തന്നെ പിച്ചെടുത്തതാണ്. നമുക്ക് വേണമെങ്കിൽ മിക്സിയുടെ ജാറിലിട്ടിട്ടൊന്ന് കറക്കിയെടുത്താലും മതി. ഇതിനിയൊരു വലിയ ബൗളിലോട്ട് മാറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കുകയാണ്. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 3/4 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, 3/4 ടീസ്പൂൺ കുരുമുളക് പൊടി, 1/4 ടീസ്പൂൺ ഗരം മസാല പൊടിച്ചത്, 1/2 ടീസ്പൂൺ മല്ലിപ്പൊടി. ഇനി ചേർക്കുന്നത് ഇഞ്ചിയും വെളുത്തുള്ളിയും നല്ല പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ടുള്ളതാണ്. ഇത് വലിയൊരു സ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വലിയ എരിവില്ലാത്ത മുളകായതുകൊണ്ട് 3 എടുത്തിട്ടുണ്ട്. എരിവിനനുസരിച്ച് പച്ചമുളക് ചേർത്ത് കൊടുക്കുക. ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുള്ള കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ചേർക്കുന്നത് മല്ലിയില അരിഞ്ഞതാണ്. ഇത് 2 വലിയ ഉരുളക്കിഴങ്ങ് ഉപ്പിട്ട് വേവിച്ചെടുത്തതാണ്. ഇതുകൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഒരു ചെറുനാരങ്ങയുടെ പകുതി എടുത്തിട്ടുണ്ട്, അതുകൂടി ഇതിലേക്ക് പിഴിഞ്ഞ് ചേർത്ത് കൊടുക്കുക. ഇനി കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഉരുളക്കിഴങ്ങും ചിക്കനും ഒക്കെ ഉപ്പിട്ട് വേവിച്ചത് കൊണ്ട് വളരെ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി കൈകൊണ്ട് എല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇതിപ്പോൾ പൊടികളെല്ലാം എല്ലായിടത്തും ഒരുപോലെ ആയി നല്ല സോഫ്റ്റായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി കയ്യിലൊരല്പം ഓയിലാക്കിയതിന് ശേഷം ചെറിയ ചെറിയ ബോൾസ് ആക്കിയിട്ട് ഉരുട്ടിയെടുക്കാം. ഓയിലാക്കുന്നത് കൊണ്ട് കയ്യിൽ ഒട്ടിപ്പിടിക്കില്ല, നല്ല സോഫ്റ്റായിട്ട് ഉരുട്ടിയെടുക്കാനും പറ്റും. ഒരുപാട് വലിയ ബോൾസ് ആക്കാതെ ഈ ഒരു വലുപ്പത്തിൽ ഉരുട്ടിയെടുക്കുക. ഇനി ബാക്കിയുള്ളത് കൂടെ ഇതുപോലെ ബോൾസ് ആക്കി എടുക്കുക. ഇപ്പോൾ എല്ലാം ഇവിടെ ബോൾസ് ആക്കി എടുത്തിട്ടുണ്ട്. നമുക്കിനി ഇതിനൊരു കോട്ടിങ് കൊടുക്കണം. ഇതിനായിട്ട് ഇവിടെ 2 കോഴിമുട്ട കുറച്ച് ഉപ്പിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് കോട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് കോൺഫ്ലെക്സ് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഓരോ ബോൾസും മുട്ടയിലൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം കോൺഫ്ലെക്സിൽ നന്നായിട്ട് കോട്ട് ചെയ്തെടുക്കുക. കൈകൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് ഉരുട്ടിയെടുക്കുക. കോൺഫ്ലെക്സിലിട്ട് ഉരുട്ടിയെടുത്തതിന് ശേഷം വീണ്ടും മുട്ടയുടെ മിക്സിലിട്ട് വീണ്ടും ഒന്നുകൂടി കോൺഫ്ലെക്സിലിട്ട് നന്നായിട്ട് ഉരുട്ടിയെടുക്കുക. ഡബിൾ കോട്ടിങ് ചെയ്തെടുക്കുകയാണ് വേണ്ടത്, ഇല്ലെങ്കിൽ നമ്മളിത് ഫ്രൈ ചെയ്യുന്ന സമയത്ത് പൊട്ടിപ്പോവാൻ ചാൻസ് ഉണ്ട്. ഞാൻ ഫ്രൈ ചെയ്തെടുത്ത സമയത്ത് കോട്ടിങ് കുറഞ്ഞതുകൊണ്ട് 1-2 പൊട്ടിപ്പോയിരുന്നു. അപ്പോൾ നിങ്ങൾ ചെയ്യുന്ന സമയത്ത് എഗ് മിക്സിലും കോൺഫ്ലെക്സിലും നന്നായിട്ട് തന്നെ കോട്ട് ചെയ്തെടുക്കുക. അപ്പോൾ പിന്നെ അത് പൊട്ടിപ്പോവില്ല. മാത്രമല്ല ഈ ഒരു കോട്ടിങ് ഈ ഒരു ബോൾസിന് നല്ല ടേസ്റ്റ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കോൺഫ്ലെക്സിൽ നന്നായിട്ട് തന്നെ കോട്ട് ചെയ്യുക. ഇനി നമുക്ക് ഇതുപോലെ ബാക്കിയുള്ളത് കൂടി ചെയ്തെടുക്കാം. ഇപ്പോൾ ഇവിടെ എല്ലാ ബോൾസും കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു നോൺ സ്റ്റിക്ക് പാത്രം എടുത്തിട്ടുണ്ട്. അത് നന്നായി ചൂടായതിന് ശേഷം ഫ്രൈ ചെയ്യാൻ ആവശ്യമായിട്ടുള്ള ഓയിൽ ഒഴിച്ചു കൊടുക്കുക. എണ്ണ നന്നായി ചൂടായതിന് ശേഷം ഓരോ ബോൾസായിട്ട് അതിലേക്ക് വെച്ച് കൊടുക്കാം. സൺഫ്ലവർ ഓയിലാണ് എടുത്തിട്ടുള്ളത്. അത്യാവശ്യം മുങ്ങിക്കിടക്കാനുള്ള ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ലോ ഫ്ലെയിമിലിട്ടിട്ടാണ് ഇത് ഫ്രൈ ചെയ്തെടുക്കേണ്ടത്. വൈകുന്നേരങ്ങളിലെ ചായക്കൊക്കെ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു സ്നാക്ക് തന്നെയാണിത്. നമ്മൾ ആ ഫില്ലിംഗ് ഒന്ന് ഉരുട്ടിയെടുക്കുന്ന സമയം മാത്രമേ ഇതിന് കുറച്ചധികമായിട്ടുള്ളൂ. ഫ്രൈ ചെയ്യലൊക്കെ പെട്ടെന്ന് കഴിയും. നമ്മൾ ഫില്ലിങ് വേവിച്ച് ചേർത്തതുകൊണ്ട് ഇതിൻ്റെ പുറംഭാഗം മാത്രം ഒന്ന് ക്രിസ്പി ആയിട്ട് കിട്ടിയാൽ മതി. ലോ ഫ്ലെയിമിലിട്ട് ഫ്രൈ ചെയ്തെടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഓരോന്നിൻ്റെയും കളർ ചേഞ്ച് ആവുന്നതിനനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. ഇപ്പോൾ എല്ലാം ഫ്രൈ ആയിട്ട് പുറംഭാഗമൊക്കെ നല്ലൊരു ഗോൾഡൻ കളറായിട്ട് വന്നിട്ടുണ്ട്. ഈ സമയം ഇനി ഇതൊരു പാത്രത്തിലോട്ട് കോരി മാറ്റാം. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. കുട്ടികൾക്കൊക്കെ ഒത്തിരി ഇഷ്ടമാവുന്ന ഒരു സ്നാക്കാണിത്. നമ്മൾ കോൺഫ്ലെക്സിൽ കോട്ട് ചെയ്തെടുത്തുകൊണ്ട് ഇതിൻ്റെ പുറംഭാഗം നല്ല ക്രിസ്പിയും ഉൾഭാഗം നല്ല സോഫ്റ്റായിട്ട് നല്ലൊരു അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് എല്ലാം കമൻസിൽ അറിയിക്കുക. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ പുതിയ റെസിപ്പിയുമായി കാണുന്നത് വരെ താങ്ക് യു.